കൊണ്ടിട്ടുണ്ടായ കരിവാളിപ്പ് അത് എത്ര മാറാത്ത കരിവാളിപ്പാണെങ്കിലും ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ആ ഭാഗങ്ങൾ ബ്രൈറ്റൻ ആക്കാൻ പറ്റൂട്ടോ. അപ്പൊ നമുക്കിതൊന്ന് തെളിവായിട്ട് ഒരു ലൈവായിട്ട് കണ്ടാലോ. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പഞ്ചസാര പൊടിയാണ്, അതൊരു ടീസ്പൂണോളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്, അതും ഞാൻ ഒരു ടീസ്പൂണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരേ അളവായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾ പുളി ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത്യാവശ്യം എടുക്കുക കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് അങ്ങോട്ട് എടുത്തേക്കുക. അപ്പൊ നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, പച്ചപ്പാൽ എടുക്കുക കേട്ടോ. അത് മിക്സ് ചെയ്യുന്ന രീതിക്ക് മാത്രം നിങ്ങൾ എടുത്താൽ മതി. പച്ചപ്പാലിനെ എടുക്കുക, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പാക്കിന്റെ ഫോർമുല അറിയാലോ, ഒരു തിക് പേസ്റ്റ് തന്നെ ആയിരിക്കണം. ഫേസ് പ്രൈവറ്റ് ഏരിയ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ ഭാഗത്തും കരിവാളിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ മൂന്ന് ലെയറായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 30 മിനിറ്റോളം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഉണങ്ങിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കേക്കി കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരൊറ്റ വട്ടം ഉപയോഗിച്ചാൽ മതിയാവും. ഇതുപോലെ നിങ്ങൾക്ക് ബ്രൈറ്റൻ ആയിട്ട് കിട്ടുന്നതാണ്.